ബ്രക്സിസം അല്ലെങ്കിൽ പല്ലുകൾ തമ്മിൽ ഉറുമുക. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ പല്ലുറുമുന്ന സ്വഭാവമുള്ളവർ അല്ലെങ്കിൽ ദുശ്ശീലമുള്ളവർ പലപ്പോഴും തങ്ങൾക്കിതുള്ളതായിട്ട് അംഗീകരിച്ച് തരില്ല. കാരണം രാത്രിയിൽ ഉറക്കത്തിലാവും ഇത് കൂടുതലും പ്രകടമാവുക. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊപ്പം ഉറങ്ങുന്നവർക്കാകും ഇത് കൂടുതലും മനസ്സിലാവുക. എന്നാൽ രാത്രി മാത്രമല്ല, പകലും ഇത്തരത്തിൽ പല്ലുറുമുന്നവരും പല്ലുകൾ ശക്തമായിട്ട് കടിക്കുന്നവരുമുണ്ട്. നോർമലി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് പല്ലുകൾ തമ്മിൽ ചേർത്ത് ഒപ്പം വയ്ക്കുമ്പോഴും മാത്രമേ നമ്മുടെ മുകൾ നിരയിലെ പല്ലുകൾ താഴത്തെ നിരയിലെ പല്ലുകളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ പാടുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ നമ്മുടെ പല്ലുകൾക്കിടയിൽ ഒരു 2 മില്ലിമീറ്റർ ഗ്യാപ്പ് ഉണ്ടാവണമെന്നതാണ് ശരി. ഇനി ഇത്തരത്തിൽ പല്ലുകൾ തമ്മിൽ ഉറുമാനുള്ള അല്ലെങ്കിൽ ബ്രക്സിസം ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സ്ട്രെസ് അല്ലെങ്കിൽ ആൻസൈറ്റി കൊണ്ടാണ് ഇത്തരത്തിൽ പല്ലുകൾ തമ്മിൽ അറിയാതെ പലപ്പോഴും ഉരുമുന്നത്. ഇത് സാധാരണ പരീക്ഷ എടുക്കുന്ന സമയത്ത് കൗമാരക്കാർക്കിടയിലും അല്ലെങ്കിൽ സ്ട്രെസ് ആൻസൈറ്റി അനുഭവപ്പെടുന്ന മുതിർന്നവരിലുമൊക്കെ കാണാറുണ്ട്. എന്നാൽ ചെറിയ കുഞ്ഞുങ്ങളിൽ ബ്രക്സിസം ഉണ്ടാവാനുള്ള കാരണം മറ്റ് ചിലതാണ്. അണപ്പല്ലുകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ടും കാൽസ്യം, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളപ്പോഴും വിരശല്യമുള്ളപ്പോൾ, ചിലപ്പോൾ ചെവി വേദനയുള്ളപ്പോഴൊക്കെ ഇത്തരത്തിൽ കുട്ടികൾ പല്ല് കടിക്കാറുണ്ട്. അപ്പോൾ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ സഹായത്തോടെ ഈ പറഞ്ഞ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അവ നീക്കം ചെയ്യുന്നതിലൂടെ അതിനെ മാറ്റാവുന്നതാണ്. അതുപോലെ ഉറക്കക്കുറവുള്ളവരിൽ, പുകവലി, മദ്യപാനം തുടങ്ങിയവ ശീലമാക്കിയവർക്കുമൊക്കെ ഇത്തരത്തിൽ ബ്രക്സിസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ മുകളിലത്തെയും താഴത്തെയും പല്ലുകൾ തമ്മിലുള്ള കടിയിൽ എന്തെങ്കിലും വ്യതിയാനം വന്നാൽ പല്ല് സംബന്ധമായോ മോണ സംബന്ധമായോ ഒക്കെയുള്ള വേദന മൂർച്ഛിക്കുമ്പോൾ ബ്രക്സിസം കൂടുതലായിട്ടും ഉണ്ടാവാറുണ്ട്. ഇനി സ്ട്രെസ്സ് മൂലമാണ് ബ്രക്സിസം ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കാം. പല്ലുകൾ തമ്മിൽ കടിക്കുമ്പോഴുള്ള പ്രശ്നവും നമുക്ക് കറക്റ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കാരണം തിരിച്ചറിഞ്ഞ് അവയെ നീക്കം ചെയ്യേണ്ടതാണ്. എന്നാൽ ബ്രക്സിസത്തിൻ്റെ പ്രധാന പ്രശ്നം അത് നമ്മൾക്ക് ഉണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല എന്നതാണ്. പലപ്പോഴും നമ്മുടെ കൂടെ ഉറങ്ങുന്നവർ നേരത്തെ പറഞ്ഞ പോലെ ശബ്ദം കൊണ്ട് മനസ്സിലാക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പല്ലിൻ്റെ ചവയ്ക്കുന്ന പ്രതലത്തിൽ പതിവിൽ കൂടുതൽ തേയ്മാനം ശ്രദ്ധയിൽപ്പെടുക, താടിയെല്ലിൻ്റെ ജോയിൻറ്റിൽ വേദന, കിഴപ്പ്, പ്രത്യേകിച്ചും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തുള്ള മസിൽ പെയിനൊക്കെ അനുഭവപ്പെടാറുണ്ട്. അമിതമായിട്ട് പല്ല് കടിക്കുമ്പോൾ തലവേദനയും, ചിലപ്പോൾ പല്ലിൽ പൊട്ടൽ, തേയ്മാനം കൊണ്ടുള്ള പല്ല് പുളിപ്പ് ഒക്കെ അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് നാക്ക് എരിയുന്നതായിട്ടും വായടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ടുമൊക്കെ തോന്നാറുണ്ട്. ബ്രക്സിസം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കാരണം മനസ്സിലാക്കി അവ നീക്കം ചെയ്യുക. ബ്രക്സിസം പൂർണ്ണമായിട്ടും മാറുന്നത് വരെ സ്പ്ലിൻ്റ് അല്ലെങ്കിൽ മൗത്ത് ഗാർഡ് വായിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് പല്ലുകളെ കവർ ചെയ്യുന്ന പ്ലാസ്റ്റിക് പോലെയുള്ളൊരു ആവരണമാണ്. ഇത് പല്ലുകൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടാകുന്നതും അതുവഴി പല്ലിന് തേയ്മാനം ഉണ്ടാകുന്നതും ജോയിൻറ്റിൽ പ്രോബ്ലം ഉണ്ടാകുന്നതും ഒക്കെ തടയുന്നു. ഒരിക്കലും ഇത്തരത്തിലൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞാൽ അത് ഗൗനിക്കാതിരിക്കരുത്. കാരണം ഇതുകൊണ്ട് പിന്നീട് നമ്മുടെ ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റ്, അതായത് നമ്മുടെ താടിയെല്ലിനെ മുഖത്തോട് കണക്ട് ചെയ്യുന്ന ജോയിൻറ്റിന് വലിയ രീതിയിൽ തേയ്മാനം വരാനും സ്ഥാനഭ്രംശം സംഭവിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പല്ലുപുളിപ്പ് അസഹനീയമായിട്ട് മാറാനും ശക്തമായ കടി ഏൽക്കുന്നത് പല്ല് പൊട്ടലുണ്ടാവാനും പല്ല് നഷ്ടപ്പെടാനുമൊക്കെ കാരണമാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്രക്സിസം ഉണ്ട് എന്ന് ബോധ്യമായാൽ ഉടൻ തന്നെ ഡെൻറ്റിസ്റ്റിനെ കണ്ട് വേണ്ട ചികിത്സ സ്വീകരിക്കാൻ മടി കാണിക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.